നമ്മൾ വീടുകളിൽ മീൻ വാങ്ങിച്ച് നമ്മൾ സൂക്ഷിക്കുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ടെമ്പറേച്ചർ. അതായത് ആസ് പെർ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി ഓഫ് ഇന്ത്യ എപ്പോഴും ഫ്രിഡ്ജിലുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 4 ഡിഗ്രി സെൽഷ്യസ് അല്ലെ അതിന് താഴെ മാക്സിമം 1-2 ദിവസം മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പാകം ചെയ്ത ഭക്ഷണങ്ങളാണ്, മീൻ വിഭവങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് 3-4 ദിവസം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെമ്പറേച്ചർ ഫ്രിഡ്ജിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇപ്പൊ കറണ്ട് പോയി, ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ പിന്നെയും മാറി കഴിയുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രധാനമായിട്ട് കോംപ്ലോയിഡ് ഫിഷ് പോയ്സണിംഗ് ഒക്കെ ഉണ്ടാവും. അതായത് മീനിന്റെ ശരീരത്തിൽ ഹിസ്റ്റഡിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ് ഹിസ്റ്റമിനായിട്ട് മാറി ഇത് അലർജിക് റിയാക്ഷൻ പോലുള്ള ചില പോയ്സൺസ് ഉണ്ടാക്കാം. സാൽമോണല്ല, വിബ്രിയോ, വെൾനിഫിക്കസ്, അങ്ങനെ പല തരത്തിലുള്ള ഫുഡ് ഇൻഫെക്ഷൻസും നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് മീൻ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം മാത്രം പാചകത്തിനായിട്ട് എടുക്കുക. താങ്ക് യു.